എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ ഫ്രൈ ആണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും നല്ല ഫ്ലേവറും നല്ല കോട്ടിങ്ങും ഒക്കെ കൂടിയ അടിപൊളി നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാൻ തൊലിയോട് കൂടിയ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3-4 കഷ്ണം ഇഞ്ചി, ഒരു പിടി മല്ലിച്ചപ്പ്, ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല നാടൻ രീതിയിലായതുകൊണ്ട് തന്നെ കറിവേപ്പില ഒരു പിടി അധികം തന്നെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ ചെറിയ ഉള്ളി ഉണ്ടാകണമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സൈസ് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഞാനൊരു മോളിലേക്ക് എല്ലോട് കൂടി തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എല്ലോട് കൂടി ചിക്കനാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാനിവിടെ ഒരു 500 ഗ്രാം ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച നമ്മുടെ മസാല കൂട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രൈ നല്ല മണവും നല്ല രുചിയുമാണ്. ഒരു നാടൻ രീതിയിലാക്കുന്നത് കൊണ്ട് തന്നെ വെജിറ്റബിൾ കുറുമയും വെജിറ്റബിൾസ് കറിയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഫ്രൈ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയാണ്. ഇനി ഇതാ ഇതിൽ മൊത്തമായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല കൂട്ട് എല്ലാ രീതിയിലെത്തുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. ഫ്രൈ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ 1-2 മണിക്കൂർ വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം കോട്ടിങ്ങൊക്കെ നന്നായിട്ട് പിടിച്ച് മസാല ഒക്കെ ചിക്കന് നന്നായിട്ട് പിടിച്ച് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. ഈ ഒരു ഫ്രൈ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻ്റ് ഒന്ന് അറിയിക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. കൈയോട് മിക്സ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ കൈയോട് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ നമ്മുടെ എല്ലാ രീതിയിലും ചിക്കൻ മസാല ഒക്കെ നന്നായിട്ട് പിടിക്കും. ഇനി 1 ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂണ് മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളകിന് നല്ല കളറാണ്, അതുകൊണ്ട് ഞാൻ ചിക്കൻ കളർ ചില്ലി കളർ തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഹെൽത്തി അല്ലല്ലോ കളറിന്. മുമ്പ് എനിക്ക് കളറില്ലാണ്ട് ഫ്രൈ ഉണ്ടാക്കാൻ തോന്നലില്ല. എനിക്കെപ്പോഴും നല്ല റെഡ് കളർ ചിക്കൻ കാണുന്നത് ഇഷ്ടമാണ്. പിന്നെ ഞാൻ അത് അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. കളർ അങ്ങനെ ഞാൻ ഇപ്പോൾ ചേർക്കലില്ല ഫുഡിനൊന്നും. അപ്പോൾ ഈ ഒരു മുളക് പൊടിയിൽ തന്നെ നല്ലൊരു കളർ നമുക്ക് കിട്ടും. പിന്നെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് എന്തായാലും കളറ് ചേർക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് 6 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോൺഫ്ലവർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൽ 1/2 മണിക്കൂർ 1 മണിക്കൂർ വെക്കുന്നത് നന്നായിരിക്കും. ഞാനിപ്പോൾ 1/2 മണിക്കൂറാണ് വെക്കുന്നത്. ഇനി ഇതാ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ചിക്കൻ കുറച്ച് വലിയ പീസാണ് ഉള്ളത്, അപ്പോൾ ഉള്ളൊക്കെ വേവാൻ കുറച്ച് ദിവസം ടൈം എടുക്കും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു മണമായിരുന്നു ഫ്രൈക്ക്. അപ്പോൾ ഇതാ നമ്മുടെ കോട്ടിങ്ങൊന്നും അടകിപ്പോയിട്ടേ ഇല്ല. ഇതാ ഞാൻ മുളകും ഒരു നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയാണ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ഫ്രൈ നമുക്ക് ചൂടോടെ കഴിക്കുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാ
ഞാൻ ഇവിടെ കോട്ടിംഗ് ഒന്നും അളകാണ്ട് തന്നെ ഞാൻ അടിപൊളിയായിട്ട് ഈ ഒരു ഫ്രൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കുബൂസിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്.